blessing today. ബ്ലെസ്സിംഗ് ടുഡേയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ പിറകിൽ പ്രവർത്തിച്ച നമ്മുടെ സാമ്പത്തിക സഹായികൾ എന്നുള്ളത് 3 പേർ കൂടി ചേർന്നിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കൊരുമിച്ച് ചേർന്ന് അവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം. ആദ്യമേ തന്നെ മാത്യു വർഗീസ് ആൻഡ് മീന മാത്യു ചങ്ങനാശ്ശേരി, അതുപോലെ തന്നെ അശോകൻ ട്രിവാൻഡ്രം, മൂന്നാമതായിട്ട് വിജയകുമാരി പാലക്കാട്. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചാൽ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മാത്യു വർഗീസിന് വേണ്ടി, മീന മാത്യുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, ഇന്ന് സിസ്റ്റർ മീനയുടെ ബർത്ത്ഡേ ആണല്ലോ. കർത്താവെ, തന്നെ അനുഗ്രഹിക്കണമേ. സ്വന്തമായൊരു ഭവനം പണിയുവാൻ കൃപ നൽകണമേ. തിരുവനന്തപുരത്തു നിന്നുള്ള അശോകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പുഷ്പലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണ സൗഖ്യം കർത്താവ് നൽകണമേ. അപ്പോൾ തന്നെ പാലക്കാട് നിന്ന് വിജയകുമാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കർത്താവെ സഹോദരൻ്റെ മകൻ മഹേഷിൻ്റെ വിവാഹം ഒരു തടസ്സവും കൂടാതെ ഭംഗിയായി നടക്കുവാൻ അങ്ങ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ദൈവിക നന്മകളാൽ നിറച്ചതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതിന് 3 സാമ്പത്തിക സഹായികളോടുമുള്ള പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി ഈ വരുന്ന ദിവസങ്ങൾ അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ നോർത്ത് പറവൂർ മാർച്ച് 3 വെള്ളി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. വ്യാപാര ഭവൻ, ചേന്നമംഗലം ജംഗ്ഷൻ, നോർത്ത് പറവൂർ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ പുനലൂർ മാർച്ച് 4 ശനി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. എബനേസർ ഓഡിറ്റോറിയം, പൈനാപ്പിൾ ജംഗ്ഷൻ, പുനലൂർ. യേശുവിന്റെ കാൽപാദം പതിഞ്ഞ മണ്ണിലൂടെ നടക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ച സ്ഥലങ്ങൾ കാണുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായിതാ ബ്ലെസ്സിംഗ് ടുഡേ ഒരുക്കുന്നു ഒരു സുവർണാവസരം. ബ്ലെസ്സിംഗ് ടുഡേ ഹോളി ലാൻഡ് ടൂർ 2017. ഈജിപ്ത്, ഇസ്രായേൽ, പാലസ്തീൻ, ജോർദാൻ എന്നീ 4 രാജ്യങ്ങളിൽ ബ്രദർ ഡാമിയനോടും സിസ്റ്റർ ക്ഷമ ഡാമിയനോടുമൊപ്പം ഒരു ബൈബിൾ പഠന യാത്ര. എല്ലാ സുപ്രധാന സ്ഥലങ്ങളിൽ വച്ചും ബൈബിൾ ക്ലാസുകളും സംഗീതാരാധനയും. ബ്രദർ ഡാമിയനോടും കുടുംബത്തോടുമൊപ്പം വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കുള്ള അവസരം. 2017 മെയ് 8 മുതൽ 17 വരെ. നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ ഇപ്പോൾ തന്നെ വിളിക്കൂ 0484 422 101. Today I'm going to speak about hear the sound of rain. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മഴയുടെ ശബ്ദം കേൾക്കുക. The opening verse is for 1 Kings chapter 18 verse number 41. അതിന്റെ പ്രാരംഭ വചനം എന്നത് 1 രാജാക്കന്മാർ 18-ാം അധ്യായം 41-ാമത്തെ വചനമാണ്. Then Elijah said to Ahab, go up, eat and drink, for there is the sound of abundance of rain. പിന്നെ ഏലിയാവ് അഹാബിനോട്, പോയി തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക, എന്തെന്നാൽ ഒരു വലിയ മഴയുടെ മുഴക്കമുണ്ട് എന്ന് പറഞ്ഞു. Elijah was a great prophet of the Lord. ഏലിയാവ് യഹോവയുടെ വലിയ പ്രവാചകനായിരുന്നു. He came to the scene as a bolt from the blue. Suddenly he appeared and he started prophesying and ministering to the Lord. അവൻ ഈ ശുശ്രൂഷ രംഗത്തേക്ക് പൊടുന്നനെ കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിനോട് ശുശ്രൂഷിക്കുന്നത് കാണുന്നു. His background is not mentioned there. I'm not saying that he had no background or years of preparation. Of course there was, but that is not recorded in the Bible. തൻ്റെ പശ്ചാത്തലങ്ങളൊന്നും തന്നെ അതിന് മുൻപുള്ള പശ്ചാത്തലങ്ങളൊന്നും തന്നെ ബൈബിളിൽ കാണുന്നില്ല. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെയുള്ളൊരു ഒന്നിൻ്റെയും പശ്ചാത്തലം ഇല്ല എന്നുള്ളതല്ല. തനിക്ക് നല്ലൊരു പശ്ചാത്തലമുണ്ട്, തൻ്റെ ശുശ്രൂഷയുടെ ഒരുക്ക കാലഘട്ടങ്ങളുണ്ട്, എന്നാൽ ബൈബിളിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല. Every man of God, woman of God has anonymous ears. എല്ലാ ദൈവ പുരുഷനും ദൈവ വനിതകൾക്കും ഒരു അജ്ഞാതമായ ഒരു കാലഘട്ടമുണ്ട്. Even Jesus
came to active ministry when he was 30 years. യേശു പോലും വളരെ തൻ്റെ ശുശ്രൂഷയിലേക്ക് ഏറ്റവും നന്നായി കടന്നു വന്നത് 30-ാമത്തെ വയസ്സിൽ മുതലാണ്. So the first 30 years he did not do any miracle. ആദ്യത്തെ 30 വർഷങ്ങൾ അവൻ അത്ഭുതങ്ങളൊന്നും He ചെയ്തില്ല. never preached. അവൻ പ്രസംഗിച്ചില്ല. So that's why people wondered, where was he so far? He was just a carpenter, now he's a minister. അതുകൊണ്ടാണ് ആൾക്കാർ ആശ്ചര്യപ്പെട്ടത്, ഇത്രയും നാൾ ഇവൻ എവിടെയായിരുന്നു, ഇവൻ ഇത്രയും നാൾ ഒരു കാർപ്പൻ്റർ ആയിരുന്നല്ലോ, മരപ്പണിക്കാരനായിരുന്നല്ലോ, ഇപ്പോൾ ഇവിടെ നിന്ന് വന്നു. So Elijah came into ministry suddenly. ഏലിയാവ് പൊടുന്നനെ ശുശ്രൂഷയിലേക്ക് കയറി വന്ന വ്യക്തിയാണ്. And he prophesied, there will be no rain until I say. ഇപ്രകാരം അദ്ദേഹം പ്രവചിച്ചു, ഞാൻ പറയുന്നതുവരെ മഴ പെയ്യുകയില്ല. The Holy Spirit gave him an authority over the natural forces. ആ പ്രകൃതി ശക്തിയുടെ മേൽ ഏലിയാവിന് പരിശുദ്ധാത്മാവ് ഒരു അധികാരം നൽകി. And when he exercised it for 3+ years, there was no rain. അവൻ അത് പ്രയോഗിച്ചപ്പോൾ 3 വർഷത്തിലധികം അവിടെ മഴ പെയ്തില്ല. And of course you can imagine there was a famine in the land. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, അവിടെ ഒരു ക്ഷാമം പുറപ്പെട്ടു. And everything worked so that he could win the people over to God. ഇതെല്ലാം നടന്നത് ജനത്തെ കർത്താവിലേക്ക് വീണ്ടും നേടുവാൻ വേണ്ടിയായിരുന്നു. So in those days in Israel, Ahab was the king. ആ കാലഘട്ടത്തിൽ ആഹാബായിരുന്നു ഇസ്രായേലിന്റെ രാജാവ്. And his wife Jezebel was a very, very cruel lady. മാത്രമല്ല തന്റെ ഭാര്യ ഇസബേൽ വളരെ ക്രൂരയായ ഒരു വനിതയായിരുന്നു. She was possessed by the evil spirits and she was against all the prophets of God, and he beheaded a lot of prophets of God. അവൾ വളരെ അശുദ്ധാത്മാക്കളാൽ നിറഞ്ഞവളും അവൾ ദൈവത്തിന്റെ പ്രവാചകന്മാരെ കൊല്ലുകയും തല വെട്ടുകയൊക്കെ ചെയ്ത ഒരു സ്ത്രീയാണ്. In short, when these couple ruled over the land, people went astray from God. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രാജ്യത്തെ ഭരിച്ച കാലഘട്ടത്തിൽ ജനം മുഴുവൻ ദൈവത്തെ വിട്ട് മറ്റതിലേക്ക് പോയി. That is the time God anointed prophet Elijah. ആ സമയത്താണ് ദൈവം ഏലിയ പ്രവാചകൻ അഭിഷേകം ചെയ്തത്. In the Holy Spirit I prophesy today. പരിശുദ്ധാത്മാവിൽ ഞാൻ ഇന്ന് പ്രവചിക്കുന്നു. Some of you sitting here, some of you sitting there. God is going to anoint you so that you will bring back this generation to God. നിങ്ങളിൽ ചില ആളുകൾ ഇവിടെ ഇരിക്കുന്നവരോട് ഞാൻ പറയുന്നു, ഈ തലമുറയെ ദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്യുകയാണ്. You can receive that anointing today. ഇന്ന് അത് നിങ്ങൾ സ്വീകരിക്കുക. Hallelujah. Hallelujah. So prophet Elijah was alone. Of course there were 7,000 others who had not bowed their head and knelt down before the other gods, but still he was ministering alone. ഏലിയ പ്രവാചകൻ ഒറ്റയ്ക്കായിരുന്നു, അവൻ ഒറ്റയ്ക്കാണ് ശുശ്രൂഷിച്ചത്. തീർച്ചയായിട്ടും മറ്റു ദൈവങ്ങളെ ആരാധിക്കാത്ത 7000 പ്രവാചകന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും താൻ ശുശ്രൂഷിച്ചപ്പോൾ താൻ ഒറ്റയ്ക്കായിരുന്നു. But God was with him. എന്നാൽ ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നു. He was so bold and he prophesied to the king. അവൻ വളരെ ധൈര്യം നിറഞ്ഞ് രാജാവിനോട് പ്രവചിച്ചു. And on Mount Carmel he started praying. അവൻ കർമ്മേൽ പർവ്വതത്തിൽ പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. So that God may send the rain again. വീണ്ടും കർത്താവ് മഴ അയക്കുവാനായി. Hallelujah. ഹല്ലേലൂയ. And the prophet's disciple started going to the sea and checking for some signs. പ്രവാചകന്റെ ശിഷ്യന്മാർ കടൽ തീരത്തേക്ക് നോക്കിക്കൊണ്ട് എന്തെങ്കിലും ലക്ഷണങ്ങൾ മഴയുടെ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. 7 times he went, under the 7th time he saw a small cloud just as the size of a human hand coming up. ഇതാ താൻ 7 തവണ തന്നെ ശിഷ്യന്മാരെ അയച്ചു. 7ാമത്തെ തവണ ശിഷ്യന്മാർ എന്തെങ്കിലും ലക്ഷണമുണ്ടോ എന്ന് നോക്കാൻ പോയപ്പോൾ ഒരു കൈപ്പത്തി പോലെ വലിപ്പത്തിൽ ഒരു മേഘം കണ്ടു. A small sign. ഒരു ചെറിയ അടയാളം. Everybody says small sign. എല്ലാവരും പറയാമോ ചെറിയ അടയാളം? Many times God starts everything in a very small scale. പലപ്പോഴും ദൈവം പല കാര്യങ്ങളും ചെറിയ രീതിയിലാണ് ആരംഭിക്കുന്നത്. Some of you just started your spiritual journey. നിങ്ങൾ ചില ആൾക്കാർ നിങ്ങളുടെ ആത്മീക യാത്ര ആരംഭിച്ചിട്ടേ ഉള്ളൂ. You don't know much Bible. അധികം ബൈബിൾ അറിയില്ല. But in the days to come, പക്ഷെ വരുവാനുള്ള ദിവസങ്ങളിൽ God is going to give you in-depth knowledge into his scriptures. തന്റെ തിരുവെഴുത്തുകളിൽ അഗാധമായ ജ്ഞാനം കർത്താവ് നിങ്ങൾക്ക് നൽകുകയാണ്. Hallelujah. ഹല്ലേലൂയ. And you have only little Holy Spirit in you today. ഇന്ന് നിങ്ങൾക്ക് അല്പമായ പരിശുദ്ധാത്മാവുള്ളൂ. Brother, I speak only 2 words in tongues. ബ്രദറെ, ഞാൻ ആകെ 2 വാക്കുകളാണ്. No, rivers of living waters are going to flow through you. ജീവജലത്തിന്റെ ഉറവകൾ നിങ്ങളിൽ നിന്ന് ഒഴുകാൻ പോവുകയാണ്. Hallelujah. ഹല്ലേലൂയ. So many things are on the way. നിരവധി കാര്യങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലെസ്സിംഗ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ
ഒരു വലിയ അനുഗ്രഹമായി തീർന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. ഒരുപക്ഷെ ഒരു രോഗസൗഖ്യമായിട്ടോ വിടുതലായിട്ടോ അനുഗ്രഹമായിട്ടോ സമാധാനമായിട്ടോ പ്രത്യാശയായിട്ടോ ഒക്കെ ആയിരിക്കാം ബ്ലെസ്സിങ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായും അങ്ങനെ ഒരു മാറ്റം നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്തുള്ള സന്ദേശങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ബ്ലെസ്സിങ് ടുഡേക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരവസരം ഞങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ സംശയങ്ങൾ കാണും. ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വാസ്റ്റായിട്ടുള്ള ചില ഐഡിയകൾ, ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിനുവേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. ബ്ലെസ്സിങ് ടുഡേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നടുവിൽ ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് 0484422133 എന്ന് പറയുന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ അയയ്ക്കുക. ഞങ്ങളുടെ ശുശ്രൂഷകർ നിങ്ങളെ തിരിച്ചു വിളിക്കും. ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ദയവായി അവരെ അറിയിക്കുക. ആ മേഖലയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളെ ഞങ്ങൾ നേരിട്ട് കാണുന്നില്ലെങ്കിൽ കൂടെയും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ദൈവരാജ്യത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി ഒരുമിച്ച് നിന്ന് നാം പ്രവർത്തിക്കുമ്പോൾ പുഴുവും തുരുമ്പും കെടുത്തിക്കളയാത്ത, അല്ലെങ്കിൽ ഒരിക്കലും നശിപ്പിച്ച് കളയാത്ത സ്വർഗരാജ്യത്തിൽ ഒരു വലിയ നിക്ഷേപവും പ്രതിഫലവും കർത്താവ് നിങ്ങൾക്ക് നൽകും. Remember, everything God starts in a small way. ഓർക്കുക, എല്ലാ കാര്യങ്ങളും ദൈവം അല്പാൽപമായിട്ടാണ് So the ആരംഭിക്കുന്നത്. disciple of the prophet saw only a small hand-like cloud coming up. പ്രവാചക ശിഷ്യന്മാർ കണ്ടത് ഒരു കൈപ്പത്തി പോലൊരു മേഘം ഉയർന്നു വരുന്നതാണ്. Hallelujah. ഹല്ലേലൂയ. Now, then Elijah, 18 verse 40, when Elijah said to Ahab the king, "Go up, eat and drink, for there is the sound of abundance of rain." അവിടെ പറയുകയാണ്, അങ്ങനെ നീ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക, എന്തെന്നാൽ ഒരു വലിയ മഴയുടെ മുഴക്കമുണ്ട് എന്ന് പറഞ്ഞു. But nobody else could hear that sound. മറ്റാർക്കും ആ മുഴക്കം കേൾക്കാൻ കഴിഞ്ഞില്ല. Even the disciple of the prophet saw only a small sign. പ്രവാചക ശിഷ്യന്മാർ പോലും ചെറിയൊരു അടയാളമാണ് കണ്ടത്. But the man of God was seeing beyond that. എന്നാൽ ഇതാ ദൈവപുരുഷൻ അതിനപ്പുറവും കാണുകയാണ്. It was not a drizzling, it was not a small rain, but he says, I can hear the sound of abundance of rain. അതൊരു ചെറിയ മഴയല്ല, ഒരു ചാറ്റൽ മഴയല്ല. പ്രവാചകൻ പറയുകയാണ്, വലിയൊരു മഴയാ ഇതാ വരാൻ പോവുകയാണ്. Can I prophesy one thing over you today? ഞാൻ നിങ്ങളെ നോക്കി ഒരു കാര്യം പ്രവചിക്കട്ടെ. Something great in abundance is going to rain upon you. വളരെ സമൃദ്ധമായ, ഏറ്റവും സമൃദ്ധമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ മേൽ മഴയായി പെയ്യാൻ I പോവുകയാണ്. am prophesying over ഞാൻ you. നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. If you can believe that, if you can hear that, give the Lord a clap of praise. നിങ്ങളത് കേൾക്കുന്നെങ്കിൽ, നിങ്ങളത് വിശ്വസിക്കുന്നെങ്കിൽ കർത്താവിനെ കരങ്ങളെ അടിച്ച് സ്തുതിക്കുക. How many of you want to receive a miracle? നിങ്ങൾ എത്ര പേർക്ക് ഒരു അത്ഭുതം പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്? I always pray for miracles. ഞാൻ എപ്പോഴും അത്ഭുതങ്ങൾക്കായി പ്രാർത്ഥിക്കാറുണ്ട്. Because we can never separate miracles from God. കാരണം ദൈവത്തിൽ നിന്ന് ഒരിക്കലും അത്ഭുതങ്ങളെ വേർതിരിക്കാൻ കഴിയുകയില്ല. But if you want to receive a miracle, there are 4 steps. നിങ്ങൾ ഒരു അത്ഭുതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് 4 പടികളുണ്ട്. Write down number 1, promise. എഴുതുക. 1, വാഗ്ദത്തം. Number 1, promise. We should receive a promise from God. നാം ദൈവത്തിൽ നിന്ന് ഒരു വാഗ്ദത്തം പ്രാപിക്കണം. Number 2, visualization. 2, അതിന്റെ ചിത്രീകരണം, അതിനെ നമ്മൾ സങ്കല്പിക്കുന്നു. We should visualize it how it will be. Using the imagination of the mind, we should visualize what the Lord is going to do for us. നമ്മുടെ സങ്കല്പിക്കാനുള്ള കഴിവ് ഉപയോഗിച്ച് അത് എപ്രകാരമായിരിക്കും കർത്താവ് എനിക്ക് നൽകുക എന്ന് നമ്മൾ ഒരു ദൃശ്യാവിഷ്കരണം നടത്തണം. Number 3, confession. 3, പ്രഖ്യാപനം, ഏറ്റുപറച്ചിൽ. We should confess that the Lord is going to do a miracle for me. അത് നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കണം, കർത്താവ് എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. Hallelujah. ഹല്ലേലൂയ. Number 4, perseverance. 4, സഹിഷ്ണുത. With patience we have to wait ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം until we receive it. നമ്മളത് പ്രാപിക്കുന്നത് വരെ. Hallelujah. ഹല്ലേലൂയ. So which are the 4 steps? Tell me. ആ 4 പടികളൊന്ന് പറയാമോ? Number 1, promise. വാഗ്ദത്തം. 2, 2, visualization. അതിന്റെ ചിത്രീകരണം. 3, 3, confession with mouth. വായ് കൊണ്ട് ഏറ്റുപറയുക. Number 4, 4, perseverance. സഹിഷ്ണുത. For example, Abraham received a promise from God. ഉദാഹരണമായിട്ട് അബ്രഹാമിന് ഒരു വാഗ്ദത്തം ലഭിച്ചു. He had no children in Sarah. സാറയിൽ നിന്ന് മക്കളൊന്നുമില്ല. But God promised that from Sarah
you will have a child. എന്നാൽ ദൈവം ഇപ്രകാരം പറഞ്ഞു, സാറയിൽ നിന്ന് നിനക്കൊരു മകൻ ഉണ്ടാകും. Hallelujah. ഹല്ലേലൂയ. So he started believing that. അവൻ അത് വിശ്വസിക്കാൻ തുടങ്ങി. And for visualization, God took him out of his tent. അതിന്റെ ഒരു ചിത്രീകരണത്തിന് വേണ്ടി ദൈവം അവനെ കൂടാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. And God commanded him to look up. ദൈവം അവനോട് മുകളിലേക്ക് നോക്കാൻ He പറഞ്ഞു. looked up and saw a lot of twinkling stars. അവൻ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ അവിടെ കണ്ടു. God ordered him to count the number of stars. ദൈവം അവനോട് ആ നക്ഷത്രങ്ങളെ എണ്ണുവാനായിട്ട് He കൽപ്പിച്ചു. started counting, but he lost counting. അവൻ എണ്ണുവാൻ തുടങ്ങി, പക്ഷേ നഷ്ടപ്പെട്ടു. Meaning that God said, like this, uncounted thousands of stars, you will have children. ദൈവം പറഞ്ഞു, ഈ എണ്ണുവാൻ കഴിയാതെ അസംഖ്യമായ ഈ നക്ഷത്രങ്ങളെ പോലെ ഞാൻ നിനക്ക് സന്തതികളെ തരും. Hallelujah. ഹല്ലേലൂയ. And you will be called the father of many nations. നീ അനേക ജാതികളുടെ പിതാവ് എന്നറിയപ്പെടും. So from that time he started visualizing it. ആ സമയം മുതൽ അവൻ അതിനെ കാണുവാൻ തുടങ്ങി. Yes, just like stars in the sky, I'm going to have children in all nations and in all generations. ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ അനേകം ജാതികൾ സന്തതികളെ ഞാൻ തലമുറകളെ കാണാൻ പോവുകയാണ്. How many have received any promise from God? ദൈവത്തിൽ നിന്ന് വാഗ്ദത്തങ്ങൾ പ്രാപിച്ചിട്ടുള്ള എത്ര പേര് ഇവിടെയുണ്ട്? All of us we have. നമ്മൾ എല്ലാവരും പ്രാപിച്ചിട്ടുണ്ട്. Are you visualizing that in your life? നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ കാണാറുണ്ടോ, ചിത്രീകരിക്കാറുണ്ടോ? Just visualize it, visualize it, visualize it. നിങ്ങൾ അതിനെ സങ്കല്പിച്ച് കാണുക. In the mental canvas you can portray, you can paint a picture about how God is going to give you that promise. മനസ്സിന്റെ ക്യാൻവാസിൽ ദൈവം എപ്രകാരമായിരിക്കും അതെനിക്ക് തരുമ്പോൾ എന്ന് നിങ്ങൾ അതിനെ ചിത്രീകരിക്കുക. Then every day you have to confess that. എല്ലാ ദിവസവും നിങ്ങൾ അത് ഏറ്റുപറയണം. I'm the father of many nations. ഞാൻ ബഹുജാതികളുടെ I'm പിതാവായിരിക്കും. the father of many nations. ഞാൻ അനേകം ജാതികളുടെ God is പിതാവായിരിക്കും. going to give me children just like stars in the sky. ദൈവം എനിക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ സന്തതികളെ തരാൻ So പോവുകയാണ്. based on the promise you can make your words of confession. നിങ്ങൾ ആ വാഗ്ദത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങളുടെ ഏറ്റുപറച്ചിൽ പ്രഖ്യാപനം നിങ്ങൾക്ക് തയ്യാറാക്കാം. Shout a hallelujah. ഹല്ലേലൂയ. Hallelujah. ഹല്ലേലൂയ. Then you have to wait patiently until the Lord gives you the promise. അവസാനമായി ദൈവം നിങ്ങൾക്ക് ആ വാഗ്ദത്തം നൽകുന്നത് വരെ ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കേണ്ടതാണ്. Abraham had to wait 3 years, right? അബ്രഹാമിനെ 3 വർഷം കാത്തിരിക്കേണ്ടി വന്നു. എത്ര To വർഷമാണ് receive ഈ വാഗ്ദത്തം കിട്ടാൻ വേണ്ടി? എത്ര വർഷമാണ്? 3 years? 3 വർഷമാണ്? No, 5 years. 5 വർഷമായിരിക്കും. How many? എത്രയാണ്? 25 years he had to wait. 25 വർഷം അവൻ കാത്തിരുന്നു. And finally he came, അവസാനം ഇതാ വന്നു, bringing laughter in the family. കുടുംബത്തിൽ ചിരി കൊണ്ടുവന്നു. Hallelujah. Hallelujah. Isaac came. ഇസ്ഹാക്ക് ജനിച്ചു. So in the same way, one day the promise will come into your hands. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങളുടെ കരങ്ങളിലേക്ക് ആ ദൈവത്തിന്റെ വാഗ്ദത്തം കടന്നു വരും. Hallelujah. ഹല്ലേലൂയ. But are you able to see it today? Are you able to hear it today? ഇന്ന് നിങ്ങൾക്കത് കാണുവാൻ കഴിയുന്നുണ്ടോ? അത് നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ടോ? Prophet Elijah says, I hear the sound of abundance of rain. Ahab, I hear. Nobody else could hear. But he said, I hear the sound of abundance of rain. ഇതാ ഏലിയ പറയാണ്, ആഹാബേ, ഒരു വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുകയാണ്. വേറെ ആരും അത് കേൾക്കുന്നില്ല, പക്ഷെ ഞാൻ അത് കേൾക്കുന്നു. Hallelujah. Hallelujah. Some of you sitting here can say that, Lord, I hear the sound of abundance of spiritual rain. ഇവിടെ ഇരിക്കുന്നവർക്ക് പറയാൻ കഴിയും, കർത്താവേ, ഒരു ആത്മീക സമൃദ്ധിയുടെ മഴയുടെ മുഴക്കം ഞാനിതാ കേൾക്കുകയാണ്. Based on the promise, you can confess that. വാഗ്ദത്തങ്ങൾക്ക് അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയും. Shout another hallelujah. അടുത്തൊരു വലിയ ഹല്ലേലൂയ. And now let's come to New Testament. നമുക്ക് പുതിയ നിയമത്തിലേക്ക് കടന്നു വരാം. Acts chapter 2 verse number 2. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാമത്തെ വചനം. And suddenly there came a sound from heaven as of a rushing mighty wind, and it filled the whole house where they were sitting. പെട്ടെന്ന് കൊടുങ്കാറ്റിന്റെ ഇരമ്പൽ പോലെ ആകാശത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. അത് അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. Again another sound. ഇതാ വീണ്ടും ഒരു ശബ്ദം. Hallelujah. ഹല്ലേലൂയ. Prophet Elijah said, I hear the sound of abundance of rain. ഇതാ ഏലിയ പ്രവാചകൻ പറയുകയാണ്, ഞാൻ വലിയ ഒരു മഴയുടെ മുഴക്കം But here in the കേൾക്കുന്നു. upper room 120 people, as they were waiting for the advent of the Holy Spirit, they started hearing what?
a sound of a mighty wind. ഇവിടെ 120 പേർ കൂടിയിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുമ്പോൾ അവർ കേൾക്കുകയാണ് ഒരു കൊടുങ്കാറ്റിന്റെ ശബ്ദം. ഇത് സജി, തൻ്റെ ഭാര്യ സബിത. ഇവർ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷത്തിന് മുകളിലായി. എനിക്ക് തോന്നി, കാരണം ഈ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര സുന്ദരികളും സുന്ദരന്മാരും ആയിരിക്കും. വർഷങ്ങൾ കഴിഞ്ഞ് കർത്താവ് കൊടുക്കുന്ന മക്കളൊക്കെ ഭയങ്കര സുന്ദരന്മാരും സുന്ദരികളായിരിക്കും. ഇതിൻ്റെ ചിരി കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു. പറയൂ. 10 വർഷത്തോളം കുഞ്ഞുങ്ങളില്ലാതെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി. ഡോക്ടേഴ്സ് രണ്ടുപേരെയും പരിശോധിച്ചതിന് ശേഷം പറയുന്നത് ഇങ്ങനെയാണ്: യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ പല മരുന്നുകളും കഴിച്ച് നോക്കിയിട്ടും കുഞ്ഞുങ്ങളില്ലാതെ ഇവർ ഒരുപാട് ഭാരപ്പെട്ടു 10 വർഷത്തോളം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2015 വെച്ച് ഇവർ ബ്ലെസ്സിങ് ടുഡേ TV പ്രോഗ്രാമിനെ കുറിച്ച് അറിയുവാനും ബ്ലെസ്സിങ് ടുഡേ TV പ്രോഗ്രാം കാണുവാൻ തുടങ്ങി. അങ്ങനെ കണ്ടപ്പോഴാണ് ആ അടുത്ത ദിവസങ്ങളിൽ തന്നെ കായംകുളത്തും അതുപോലെ തന്നെ തിരുവല്ലയിലും ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ വരുന്നത് അറിയുവാനിടയായിത്തീരുന്നു. ഇവർ പറയുന്നത് ആ 2015 മെയ് മാസത്തിലാണ് ഈ 2 ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ സംഭവിക്കുന്നത്. ഈ 2 സ്ഥലങ്ങളിലും ഇവർ വന്ന് പങ്കെടുക്കുകയും അന്ന് ബ്രദർ ഡാമിയൻ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ഇവർ ഏറ്റവും അവസാനം ബ്രദർ ഡാമിയൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളില്ലാത്തവർ വരിയിൽ വന്ന് നിൽക്കുമ്പോൾ ഡാമിയൻ ബ്രദർ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഇവർക്ക് വേണ്ടി കുഞ്ഞുങ്ങൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഈ സഹോദരി പറയുന്നത് ഇങ്ങനെയാണ്: മെയ് മാസത്തിലാണ് ഇത് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ജൂലൈ മാസത്തിൽ 10 വർഷത്തിന് ശേഷം താൻ ക്യാരിങ് ആയി. കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ചാല്. അതിനുശേഷം ഈ സഹോദരി പറയുന്നത് ഇങ്ങനെയാ: ദൈവം അനുഗ്രഹിച്ചു എന്ന് പറയട്ടെ. 10 മാസം പ്രായമുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവ കുഞ്ഞുമായിട്ടാണ് താൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഹല്ലേലൂയ. ഒന്ന് നോക്കിക്കേ, എന്തൊരു സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. നോക്കിക്കേ, കണ്ടോ, 10 മാസം പ്രായമുള്ള. കർത്താവ് കൊടുക്കുമ്പോൾ നന്മകളൊക്കെ ഇതുപോലെയാണ്. കൈകളടിച്ച് കർത്താവിനെ, കൈകൾ നീട്ടി ഈ കുഞ്ഞിനെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ? കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം കർത്താവ് ഇവരുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ കൊടുത്ത വലിയ ദാനങ്ങൾക്കായി നന്ദി പറയുന്നു. ഇനിയും കർത്താവെ, അങ്ങയുടെ ദാനങ്ങൾ കാണുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ നോർത്ത് പറവൂർ മാർച്ച് 3 വെള്ളി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. വ്യാപാര ഭവൻ, ചേന്നമംഗലം ജംഗ്ഷൻ, നോർത്ത് പറവൂർ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ പുനലൂർ മാർച്ച് 4 ശനി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. എബനേസർ ഓഡിറ്റോറിയം, പൈനാപ്പിൾ ജംഗ്ഷൻ, പുനലൂർ. ഇനി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാനായി പോവുകയാണ്. എന്നോട് ചേർന്ന് വിശ്വാസത്തോടുകൂടെ, കർത്താവിൽ ഉറച്ച വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കർത്താവെ, ഈ പ്രോഗ്രാമിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ, കർത്താവെ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് 2 അറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന ചില വ്യക്തികൾ, കർത്താവെ, ഇപ്പോൾ അങ്ങയുടെ ആശ്വാസത്തിൻ്റെ കരം അവരുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ചില വിടുതലുകൾ കർത്താവെ അവർക്കായി അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞരമ്പുകൾക്കകത്ത് വീക്കം എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ള ചില രോഗങ്ങൾ, അതിനകത്ത് സംഭവിച്ചിട്ടുള്ള ചില സ്വെല്ലിങ്, ചില ഇൻഫെക്ഷനുകൾ, യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് അത് സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ആന്തരിക രക്തസ്രവം, ഇൻറ്റേർണൽ ബ്ലീഡിങ്, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ കർത്താവെ. അങ്ങ് വിടുവിച്ചതിനായി നന്ദി പറയുന്ന കർത്താവെ. അതുപോലെ വല്ലാത്ത പല്ലുവേദന അനുഭവിക്കുന്ന പല വ്യക്തികളുണ്ട്. കർത്താവ് അവരെ സൗഖ്യമാക്കിയാണ്. പ്രത്യേകിച്ച് വിസ്ഡം ടൂത്ത് പോലുള്ള ചില പുതിയ പല്ലുകൾ വരുന്നത് മുഖേനയായിട്ട് വരുന്ന, ചിലപ്പോൾ കുട്ടികളിലാകാം, അങ്ങനെ ചില പ്രശ്നങ്ങളാണ് ദൈവം എന്നോട് പറയുന്നത്. അത്തരം ചില രോഗികളുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗികൾ സൗഖ്യമാകട്ടെ. ഒരു വലിയ സാക്ഷ്യത്തിന് വേണ്ടി അവരെ എഴുന്നേൽപ്പിച്ചു കഴിഞ്ഞതിനായി നന്ദി പറയുന്ന കർത്താവെ. തൈറോയ്ഡ് പ്രോബ്ലം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, ഒരു അസുഖം കഴിയുമ്പോൾ മറ്റൊരു അസുഖം
എല്ലാ ദിവസങ്ങളിലും തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട പോലെ, ആഴ്ചകളിൽ മിക്കവാറും ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൽ ചിലവഴിക്കേണ്ടതുപോലുള്ള അങ്ങനെ രോഗത്താൽ ഭാരപ്പെടുന്ന ചില രോഗികളെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത്തരത്തിലുള്ള രോഗികൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതകരമായ വിടുതൽ കർത്താവ് കൊടുത്തതിനായി നന്ദി പറയുന്നു. കർത്താവ് ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ രോഗമാണെങ്കിലും അവർക്ക് മറ്റേതെങ്കിലും പ്രശ്നമാണെങ്കിലും എല്ലാറ്റിൻ്റെയും ഉത്തരം അങ്ങാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവാകുന്ന ഉത്തരം അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്ത് കഴിഞ്ഞതിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ ആഴ്ചയിലെ ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകളിൽ വരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വീടിൻ്റെ തൊട്ടരികിൽ ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടെങ്കിൽ ദയവായി അവിടെ കടന്നു വരിക. വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത്. നിങ്ങളെ നേരിട്ട് കാണുവാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് ദയവായി കടന്നു വരിക എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. നാളത്തെ എപ്പിസോഡ് കാണാൻ മറക്കരുത്. നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.